ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോമേശത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ മാതാജി ആരുടെ സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞത്? എന്റെ മാതാജി. മാതാജിയുടെ പേരെങ്ങനെയാ കൊടുത്തിട്ടുണ്ടായിരുന്നേ? ഗീത എൻ വി. ഗീത എൻ വി. എൻ വി. ഗീത എൻ വി. അപ്പൊ മാതാജി മാതാജി എനിക്ക് ലെവൽ 2 സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അല്ല, നിങ്ങൾ അപ്പം അഡ്മിനോട് ചോദിക്കാത്തത്? ആരുടെ അടുത്താണ്? മിനി മാതാജി അടുത്താണ്. ആ, ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരോടും മിനി മാതാജിയുടെ അടുത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കാനായിട്ട്. ഇല്ലേ? ഇല്ല, പറഞ്ഞേ മാതാജി. ഞാൻ ഈ 6 മണിയുടെ ബാച്ചിലായിരുന്നു ആദ്യം ഉള്ളത്. പിന്നെ ഏത് ബാച്ചിലായാലും കുഴപ്പമില്ല, അഡ്മിനോട് ചോദിക്കാൻ പറഞ്ഞു. ചോദിക്കാം, അത് ചോദിക്കാം. അനിത മാതാജിക്കായിരുന്നു ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ അയച്ചു കൊടുക്കുന്നത്. അനിത മാതാജിക്ക് മാതാജി ഇങ്ങനെ വിളിച്ച് ചോദിച്ചു കിട്ടിയില്ലേ. അപ്പൊ ഞാനിപ്പോ ഒരു ബാച്ചിലും ഇല്ലാണ്ട് കിടക്കുവാണ്. എനിക്ക് ഒരു ഇതിലും വരുന്നില്ല. ക്വസ്റ്റ്യൻസ് ഇവിടെ ശ്രീജ മാതാജി, ശോഭന മാതാജി ആരെങ്കിലും അയച്ചു തരും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴും പറഞ്ഞപ്പോ കുഴപ്പം ആദ്യത്തെ 6 മണിയുടെ അത് 6 മണിയുടെ ഇതിലായിരുന്നു. കുഴപ്പമില്ല, 3ന്റെ കേറിക്കോ എന്നിങ്ങനെ പറഞ്ഞു പല പ്രാവശ്യം പറഞ്ഞപ്പോഴും. പക്ഷെ ഇതൊന്നും വരത്തില്ല. 6 മണിയുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിങ്ക് അയച്ചിട്ടുണ്ടായിരുന്നു, ജോയിൻ ചെയ്യേണ്ടവര് 3 മണിക്കോ 9 മണിക്കോ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ കയറണ്ടേ? 3 മണിയുടെ ബാച്ചിലാണ് സ്ഥിരമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ. അല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റിന്റെ കാര്യം നമ്മളത് വേഗം മേടിക്കണം. അതെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് പോകും നമ്മളിൽ തന്നെ. അതുകൊണ്ട് ഈ 2 ബാച്ചിന്റേതും ഈ ഇടുന്ന ഒരു കാര്യങ്ങളും എനിക്കിപ്പം വരുന്നില്ല. ആദ്യം പിന്നെ ഫസ്റ്റ് ബാച്ചിലെ വരുമായിരുന്നു, ആദ്യം ലെവൽ 1 6 മണിയുടെ. പിന്നെ ലെവൽ 2 ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും വരുന്നില്ല. നമ്മുടെ ഈ ഗ്രൂപ്പില് ലെവൽ 2 എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കിട്ടി തുടങ്ങിയ? എല്ലാവർക്കും കിട്ടിയെന്ന്. എത്ര നാളായി കിട്ടിയിട്ട്? ഈ ക്ലാസ് തുടങ്ങുന്നതിന്റെ ആ സമയത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർക്കും ആർക്കും കിട്ടിയില്ലായിരിക്കും, കാരണം ഞാനും അങ്ങനെ വിചാരിച്ചത്. ഇതൊന്നും ആരും ഡിസ്കസ് ചെയ്യാനോട് ഞാൻ വിചാരിച്ച് വന്ന് കാണത്തില്ലെന്ന്. ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെസ്സേജ് വന്നിട്ടില്ല മാതാജി. മെസ്സേജ് ഇട്ടില്ലേ? എന്തായാലും ഞാൻ മിനി മാതാജിയോട് പറയാം. മിനി മാതാജിയോട് ചോദിക്കുക. കാരണം മിനി മാതാജി ഇപ്പൊ ലെവൽ 1ന്റെ തിരക്കിലാണ് എല്ലാവരും. കാരണം അവരെ സംബന്ധിച്ച് ഒരു ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത് അവർ അടുത്തേക്ക് തുടങ്ങിയല്ലോ. ഇപ്പൊ ലെവൽ 1ന്റെ ഫുള്ള് തിരക്കിലായിരിക്കും എല്ലാവരും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ബുദ്ധിമുട്ട് വരുന്നുണ്ടാവുക. അതുകൊണ്ട് എല്ലാ സർട്ടിഫിക്കറ്റിന്റെ പേരൊക്കെ ഇട്ടിരുന്നല്ലോ ഗ്രൂപ്പില്. അതൊക്കെ വരുന്നില്ല. കറക്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ കുഴപ്പമാണ്. കാരണം നമ്മൾ ഗ്രൂപ്പിലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അഡ്മിൻസിനോട് പറയണം. നമ്മൾ 6 മണിയുടെ ബാച്ച് ക്ലോസ് ചെയ്തപ്പോ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മണിയുടെ 9 മണിയുടെ ലിങ്ക് ഇട്ടിട്ട് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഏതാണ് താല്പര്യമുള്ളത് ആ ലിങ്ക് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും. അപ്പൊ നമ്മൾ അതിൽ ജോയിൻ ചെയ്യണം അടുത്ത ഗ്രൂപ്പില്. കാരണം അല്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്മിൻസ് ആയാലും ഒരു ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ് നോക്കുമ്പോ എനിക്ക് കിട്ടിയില്ല.
ആ ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ഈ 3 മണിയുടെ ക്ലാസ്സിൽ ഇതില് ജോയിൻ ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറ്റത്തില്ല, ബുദ്ധിമുട്ടാവും. ഹരേകൃഷ്ണ ഇപ്പൊ ആരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ഗീതാ മാതാജിയുടെ പിന്നെ ആരെയാണ്? ശുഭ റെജി. ഒന്ന് ശുഭ എന്റേത്. റെജി. മാതാജി 3 മണിയുടെ ബാച്ച് തന്നെ അല്ലേ ഇരുന്നേ? ആ 3 മണി ബാച്ച് തന്നെ ആദ്യം തൊട്ട് ഞാൻ. അപ്പൊ മാതാജി ഒന്ന് മിനി മാതാജി ചോദിച്ചു ആ നോക്കിക്കോളൂ ആ കേട്ടാ. മിനി മാതാജി എനിക്ക് അറിയില്ല, കാരണം അവരിപ്പോ L1 ഇരിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ ഓരോ കാര്യങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെക്ക് ചെയ്യലും തിരക്കരണല്ലോ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അവര് ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് നേരത്തെ തന്നെ എല്ലാവരോടും പറഞ്ഞത് മേടിച്ചോളാനായിട്ട് നിങ്ങള്. ഞാനെന്നാ ഈ എല്ലാ ബാച്ചിൽ ക്ലാസ്സിലും കയറും. ഒറ്റൊരു കേറാനൊന്നും ക്ലാസ്സേ ഉള്ളൂ ഞാൻ കേറാതിരുന്നത്. ബാക്കി എല്ലാ ദിവസവും ഞാൻ നന്നായിട്ട് കയറുമായിരുന്നു. എല്ലാത്തിലും ആ ദിവസമായിരുന്നു കാണും. ഞാൻ ഒറ്റൊരു ക്ലാസ്സേ ഉള്ളൂ അറ്റൻഡ് ചെയ്യാതിരുന്നിട്ടുള്ളൂ ഇതുവരെ. കാരണം നിങ്ങളുടെ ഞാനും പേര് കേറുന്നുണ്ട്. കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് അയച്ചിടാം. മാതാജിക്ക് അയച്ചിട്ട് കൊടുക്കാം, ശ്രീജ മാതാജിക്ക്. പക്ഷെ ഇനി അങ്ങനെ ചോദിക്കാൻ നിൽക്കരുത്. എല്ലാവരും സർട്ടിഫിക്കറ്റ് ടൈമിൽ തന്നെ മേടിക്കണം. കാരണം അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായല്ലോ നമുക്ക്. കാരണം കുറെ നാൾ കഴിയുമ്പോ നമ്മുടെ ഫോണിൽ നിന്ന് പോകും, പിന്നെ അത് നിങ്ങൾക്ക് കിട്ടാൻ പാടാത്. പിന്നെ എന്നാ ഫസ്റ്റ് ബാച്ചിന്റെ അന്നേ പെട്ടെന്ന് കിട്ടിയായിരുന്നു. പെട്ടെന്ന്. അല്ല, എല്ലാ ബാച്ചിന്റെയും ഒരേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റില്ല നിങ്ങൾക്ക് എല്ലാം അറിയണ്ടാവുള്ളൂ, മറ്റുള്ളവർക്ക് മനസ്സിലാവില്ലല്ലോ. രണ്ടാളുടെ അല്ലേ പേരുള്ള? ശുഭ മാതാജിയുടെയും ഗീതാ മാതാജിയുടെയും മാത്രല്ലേ ഉള്ളൂ? വേറെ ആരെയില്ലല്ലോ? ഓക്കെ. മാതാജി ഒരു ഗ്രൂപ്പിന്റെ മെസ്സേജുകൾ ഓരോന്നും എനിക്ക് വരുന്നില്ല. അപ്പൊ എന്നെ ഈ മാതാജിയുടെ പ്രോബ്ലം ആണ്. മാതാജി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഇപ്പൊ ഒന്ന് കാര്യം ചെയ്തോളൂ, ശ്രീജ മാതാജിയോട് പറഞ്ഞോളൂ, മാതാജി ആഡ് ചെയ്ത് തരും. കാരണം നമുക്കറിയില്ലല്ലോ ഇപ്പൊ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടെന്ന്. നമുക്കത് വരുന്നില്ലെങ്കിൽ അപ്പൊ നമ്മൾ അപ്പൊ തന്നെ അത് അഡ്മിൻസിനോട് പറഞ്ഞ അവരത് ആഡ് ചെയ്ത് തരും. ശ്രീജ മാതാജി കേൾക്കുന്നുണ്ടാവും. കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ഞാൻ അയച്ചിട്ടുണ്ട് 2 പേരുടെ സർട്ടിഫിക്കറ്റ് ശ്രീജ മാതാജിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിച്ചോളൂ മാതാജിയുടെ അടുത്തിട്ട്. ഗീതാ മാതാജിയുടെയും ശുഭ മാതാജിയുടെ അയച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് ഓട്ടോമാറ്റിക്കലി വരും എല്ലാവരുടെ. പക്ഷെ പറ്റില്ല ആർക്കൊക്കെയാണ് അയച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. കാരണം അവർക്ക് അറിയില്ലല്ലോ, അവരിങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതില് ഒരു പേര് പക്ഷെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചോദിക്കണം. ഇതൊന്നും കാണാൻ ഞാൻ ആയില്ലായിരിക്കും വിചാരിച്ചു. അല്ല, സർട്ടിഫിക്കറ്റ് നമ്മുടെ എക്സാം കഴിഞ്ഞാൽ വേഗം ചെയ്യും. നമ്മളധികം ലേറ്റ് ആക്കില്ല ഒട്ടും. കാരണം വെച്ചാൽ എനിക്ക് അവിടെ നിന്ന് കിട്ടേണ്ട ഒരു താമസമേ ഉള്ളൂ. ഓരോ ക്ലാസ്സിന്റെയും ഒരുമിച്ചാണ് കൊടുക്കുക. അപ്പൊ എല്ലാ ക്ലാസ്സിന്റെയും കിട്ടിക്കഴിഞ്ഞാൽ വേഗം തന്നെ സർട്ടിഫിക്കറ്റിന് കൊടുക്കും ഞാൻ. പിന്നെ അടുത്ത ബാച്ച് ആകുമ്പോൾ പിന്നെ അഡ്മിൻസിന് പാടല്ല. അപ്പൊ അതുകൊണ്ട് വേഗം ചെയ്യും. പിന്നെ അത് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ് എടുത്തു തരാൻ. പിന്നെ എൻ്റെ ഉണ്ടാവും, പക്ഷെ എൻ്റെ ഉണ്ടാവുമ്പോൾ നമ്മൾ കുറേ നോക്കേണ്ടി വരുമല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും, കിട്ടാൻ ബുദ്ധിമുട്ടാ പിന്നെ നിങ്ങൾക്ക്. ഇപ്പൊ ഞാൻ അയച്ചിട്ടുണ്ട് 2 ആളുടെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈശോപനിഷത്ത് മന്ത്രം നമ്മള് 1, 2, 3 നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ? എന്തൊക്കെയാ ഒന്നാമത്തെ മന്ത്രത്തിൽ കണ്ടത്? ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ള ഈശ്വരനാൽ നിർവഹിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് അവനവന് നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ആശിക്കരുത്. രണ്ടാമത്തെ മന്ത്രത്തിൽ എന്ത് പറഞ്ഞ? ഇതേമാതിരി ഈ വിധത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് തുടർന്ന് 100,000 വർഷം ജീവിക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങൾ കളയ്ക്കുന്നില്ല. കാരണം ഇത്തരം സംബന്ധിച്ചിടത്തോളം മനുഷ്യന് വേറെ ഇതുകൂടാതെ വേറെ ഒരു വഴിയില്ല. അതും പറഞ്ഞിട്ടില്ല. അതെ, വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു. മനുഷ്യന് ഇതല്ലാണ്ട് വേറൊരു വഴിയില്ല എന്നുള്ളതാണ് അടുത്തത്. പിന്നത്തിൽ എന്ത് പറഞ്ഞ? ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവരുടെ ജീവിതം അവരെ ആസുരവും അജ്ഞാനത്തിലുമുള്ള ലോകത്തിലായിരിക്കും എത്തിച്ചേരുന്നത്. അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ആസുരികലുമായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ. ആദ്യത്തെ 3 മന്ത്രം നമ്മൾ കണ്ടു അല്ലെ? ഇനി നാലാമത്തെ മന്ത്രവും 5ാമത്തെ മന്ത്രവും 4ഉം 5ഉം
ഒന്ന് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചും ഒന്ന് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചും പറയുന്നതാണ് 4 5 മന്ത്രം. ഒന്ന് ഭഗവാന്റെ മഹത്വം, രണ്ടാമത്തത് ഭഗവാന്റെ വൈരുദ്ധ്യം. ആ 2 മന്ത്രം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. മന്ത്രം 4. അനേജദേകം മനസോജവിയോ നൈനദേവോ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ഠത് തസ്മൈ നിപോ മാതരിശോ ദദാതി. അനേജദേകം മനസാജവിയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. ഇവിടെ ഭഗവാന്റെ മഹത്വമാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അനേജദേകം മനസോജവിയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. ഭഗവാന്റെ മഹത്വം എങ്ങനെ പറയുന്നത്? ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും. ഭഗവാൻ എപ്പോഴെവിടെയാണ്? സ്വധാമത്തില്, ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനം വിട്ട് ഭഗവാൻ എവിടെയും പോകുന്നില്ല. ആ ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യൻ തന്നെ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. അതായത് എല്ലാ ദേവന്മാരെ നിയന്ത്രിക്കുന്നതാണ് ഭഗവാൻ. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. ഭഗവാന്റെ മഹത്വമാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വധാമത്തിലാണ് എപ്പോഴും. ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. എല്ലാറ്റിനെയും അതിക്രമിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. മാത്രമല്ല ശക്തിമാന്മാരായിട്ടുള്ള ദേവന്മാരെല്ലാം എങ്ങനെയാണ്? ശക്തിമാന്മാരാണ്. ആ ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ് ഭഗവാൻ. പിന്നെന്താണ്? ഒരു സ്ഥലത്ത് സ്ഥിതനാണെങ്കിലും എല്ലാ ദേവന്മാരുടെയും നിയന്താവാണ് ഭഗവാൻ. കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ, എല്ലാ ദേവതകളെയും നിയന്ത്രിക്കുന്നതാണ് ആര്? ഭഗവാൻ. മഹത്വത്തിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പോൾ പറയുന്നു, സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനാണ് എങ്കിൽ തന്നെയും എന്താണ്? കാറ്റിന്റെയും മഴയുടെയും ഒക്കെ ദേവന്മാരുടെ അതായത് അതിദേവതകളെ നിയന്ത്രിക്കുന്നതാണ്. മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വം എന്ന് പറയുന്നത് എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ്. ഭഗവാന്റെ മഹത്വം എന്ന് പറയുന്നത് അചിന്ത്യമായിട്ടുള്ളതാണ്. നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ മഹത്വങ്ങൾ. അപ്പൊ സ്വധാമസ്ഥനാണ് ഭഗവാൻ. മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ്. പിന്നെന്താണ്? ദേവന്മാരുടെ നിയന്താവുമാണ്. അതായത് കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നതുമാരാണ്? ഭഗവാനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനാണ് ഭഗവാൻ. എല്ലാറ്റിനെയും അദ്ദേഹത്തിന്റെ മഹത്വത്തില് എല്ലാറ്റിനെയും സകലതിനെയും അതിശയിപ്പിക്കുന്നു. അതാണ് ഭഗവാന്റെ മഹത്വം പറയുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സ്വധാമത്തിലാണ് ഭഗവാൻ. മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. അതായത് എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ് ഭഗവാൻ. കാരണം എല്ലാവരുടെ ശക്തി എന്ന് പറയുന്നത് ആര് കൊടുക്കുന്ന ശക്തിയാണ്? ഭഗവാൻ കൊടുക്കുന്ന ശക്തിയാണ്. പിന്നെ ശക്തിമാന്മാരായ ദേവന്മാർക്ക് അദ്ദേഹം എങ്ങനെയാണ്? അപ്രാപ്യനാണ്. എല്ലാവരുടെയും നിയന്താവ് ഭഗവാനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? എല്ലാത്തിനെയും അതിശയിപ്പിക്കുകയാണ്. ഭഗവാൻ ഒരിടത്ത് സ്വധാമത്തിലാണ് ഭഗവാൻ നിൽക്കുന്നെങ്കിലും എന്താണ്? ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അത്രയും വേഗത കൂടിയവനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വം എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ് എന്നാണ് ഈ 4ാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്.
മനസ്സിലായത്? ഭഗവാന്റെ മഹത്വങ്ങളാണ് ഇത് പറഞ്ഞത്. പോയിന്റ് ആക്കിയിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാരുടെ നിയന്താവാണ്. ദേവന്മാർക്ക് അപ്രാപ്യനുമാണ് ഭഗവാൻ. ഒരിടത്ത് സ്ഥിതനെങ്കിലും ഭഗവാൻ എങ്ങനെയാണ് മഹത്വത്തിൽ എല്ലാവരെയും അതിശയിക്കുന്നു, സകലതിനെയും അതിശയിപ്പിക്കുന്നു. അതാണ് നമ്മുടെ 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. പ്രകടമായ 2 വൈരുദ്ധ്യം. അഗ്നിയുടെ ഉടമ, വൈരുദ്ധ്യം അടുത്തതാണല്ലോ. അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും ഭഗവത് ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. ഒരിടത്ത് സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാതെ കഴിയും. അതുപോലെ പരമദിവ്യോത്തമ പുരുഷനും സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തി വിഷയങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞു? നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞില്ല, അഗ്നിയോടാണ് ഉപമിച്ചിട്ടുണ്ടായിരുന്നത്. അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഭഗവാന്റെ ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അഗ്നിയാണെങ്കിൽ ഭഗവാന്റെ ശക്തികളായിട്ടാണെന്ന് പറയുന്നത് ചൂടും അതുപോലെ തന്നെ പ്രകാശവും, പല ശക്തികള്. അത് വിഷ്ണു പുരാണത്തില് ഉപമിക്കുന്നുണ്ട്. അപ്പൊ ഒരിടത്ത് സ്ഥിതമെങ്കിലും അഗ്നിക്ക് എന്ത് സാധിക്കും? തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പരമദിവ്യോത്തമ പുരുഷനും സ്വധാമത്തിലാണെങ്കിലും സ്ഥിതി ചെയ്യുന്നതെങ്കിലും തന്റെ വൈവിധ്യമാർന്ന ശക്തി വിശേഷങ്ങളെ, ഭഗവാന്റെ ശക്തികളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശക്തികളെ, ഭഗവാനെ അഗ്നിയോട് ഉപമിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അഗ്നിയുടെ ചൂടും അതുപോലെ തന്നെ പ്രകാശവും അത് നമുക്ക് കിട്ടും. ഒരിടത്താണ് അഗ്നി ഉണ്ടെങ്കിലും അഗ്നിയുടെ ചൂടും പ്രകാശവും എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാൻ സ്വധാമത്തിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിലും ഭഗവാന്റെ വിവിധ ശക്തികളെ, വൈവിധ്യമാർന്ന ശക്തി വിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭഗവാനെ അഗ്നിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. പരമപുരുഷന് അസംഖ്യം ശക്തികൾ ഉണ്ടെങ്കിലും അവയെ പ്രധാനമായിട്ട് 3ആയിട്ട് തരംതിരിച്ച് പറയാം. ഭഗവാന്റെ 3 ശക്തികൾ നമ്മൾ പഠിച്ചതാണ്. ഏതൊക്കെയാണ്? തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, ബാഹ്യശക്തി, ഭൗതിക ശക്തി എന്നും പറയാം. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ആരാണ്? ജീവാത്മാക്കളെയാണ് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകളും മനുഷ്യന്മാരും. അതായത് തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ ആരാണ്? ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാവരും പെടും, മനുഷ്യരും പെടും, ദേവന്മാരും എല്ലാവരും പെടുന്നതാണ് എന്ത്? ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ തടസ്ഥ ശക്തിയായിട്ടാണ് ആരെ പറയണത്? ജീവാത്മാക്കളെ പറയുന്നത്. അതില് മനുഷ്യരും ദേവന്മാരും അതിദേവതകളും വരും. നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ടത്. ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ് അവര്, ഭഗവാനാൽ ഭരിക്കപ്പെടുന്നവരാണ് അവര്. അതാണ് ആര്? ഭഗവാന്റെ തടസ്ഥ ശക്തിയായിട്ട് പറയുന്ന മനുഷ്യരും അതുപോലെ തന്നെ ദേവാത്മാക്കളും. ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാ കാറ്റഗറിയും വരും. അതിൽ മനുഷ്യരും വരും, ദേവന്മാരും എല്ലാവരും വരും. അടുത്തത് അന്തരംഗ ശക്തി, ആത്മീയ ശക്തി എന്ന് പറയുന്നത് ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം. അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറഞ്ഞ എന്താണ്? ആത്മീയമായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ് പറയുന്നത്, യോഗമായ. അടുത്തത് ബാഹ്യശക്തി, ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ഭൗതിക ശക്തിയാണ്. ഈ ഭൗതിക ലോകത്തിനെ എല്ലാം നിയന്ത്രിക്കുന്ന ആരാണ്? ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള ദുർഗാദേവിയാണ്. അതാണ് ബഹിരംഗ ശക്തി. നമ്മളിത് ഓൾറെഡി ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഭൗതിക ലോകത്തിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ദേവിയുടെ കയ്യിലാണ്. ഭഗവാൻ ദേവിയാലാണിത് നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ 3 ശക്തികളാണ് തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബാഹ്യശക്തി, ബഹിരംഗ ശക്തി. ഭഗവാന്റെ അവിടുത്തെ ശക്തികളും അഭിന്നമാണെങ്കിലും ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഭഗവാന്റെ ഈ ശക്തികളും ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല ഈ ശക്തികളൊന്നും തന്നെ. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ ശക്തികളെ എന്തായിട്ട് ചിന്തിക്കരുത്? പരമോന്നത സത്യമായിട്ടോ അല്ലെങ്കിൽ പരമപുരുഷനായിട്ടോ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇതൊക്കെ ഭഗവാന്റെ ശക്തികൾ മാത്രമാണ്. ഇതെല്ലാം ഭഗവാനിൽ നിന്ന് ഭിന്നമല്ലതൊന്നും. പക്ഷെ ഇതൊക്കെ ഭഗവാന്റെ ശക്തികൾ മാത്രമാണ്. പക്ഷെ ഇത് ഭഗവാനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ചാണ് സാധാരണ മനുഷ്യനൊരു നിഗമനത്തിലത്. അപ്പൊ നമ്മളൊരു കാര്യം ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ധാരണാശക്തിക്ക് അനുസരിച്ച്, നമ്മുടെ ചിന്തയ്ക്ക് അനുസൃതമായിട്ടാണ് നമ്മളൊരു കാര്യത്തെ തീരുമാനിക്കുന്നത്.
എന്നാൽ പരമപ്രഭുവിനെ നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് പരിമിതപ്പെടുത്താൻ നിവർത്തിയില്ല. അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ ഭഗവാന് ഇപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതിന്റെ അർത്ഥം ഭഗവാനും അത് പറ്റുന്നില്ല എന്നല്ല ഉള്ളതല്ല. നമ്മുടെ പരിമിതിക്ക് അനുസരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് നമ്മൾ വിചാരിക്കുകയാണ് നമുക്കിത് പറ്റാത്തോണ്ട് ആർക്കും പറ്റില്ല നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല. ഇക്കാരണത്താലാണ് ഉപനിഷത്തുകൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഉപനിഷത്തിൽ എന്ത് മുന്നറിയിപ്പ് നൽകുന്നത്? നമ്മുടെ ശക്തികൾ പരിമിതമാണ്. ആ പരിമിതമായ ശക്തി കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പൊ നമ്മളിപ്പോ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കുമ്പോൾ സൂര്യനെ നമ്മൾ കാണുന്നില്ല. അതിന്റെ അർത്ഥം സൂര്യൻ അവിടെ ഇല്ല എന്നല്ല. എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് അവിടെ സൂര്യനെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം സൂര്യൻ ഇല്ല എന്നല്ല. അതേപോലെ തന്നെ ഭഗവാൻ ഇല്ല എന്നല്ല, നമ്മൾ കാണുന്നില്ല എന്നതിന്റെ അർത്ഥം എന്തല്ല? ഭഗവാൻ ഇല്ല എന്നല്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ 10-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിഞ്ഞുകൂടാ. കാരണം എന്താണ്? എല്ലാ വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ 10-ാം അധ്യായത്തില് 2-ാം ശ്ലോകത്തിൽ പറയുന്നു. എല്ലാ ജീവാത്മാക്കൾ, അതായത് വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പരിമിതിയുണ്ട്. വിഭിന്ന അംശങ്ങളായ ജീവസത്തകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിട്ട് ഇവിടെ പറയുന്നത് വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ, അപ്പൊ ഭഗവാന്റെ അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. അവർക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. എല്ലാത്തിനും എന്തുണ്ട്? പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പരിമിതിയുണ്ട്. വിഭിന്ന അംശങ്ങളായ ജീവസത്തകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. അപ്പൊ ഭഗവാന്റെ വിഭിന്ന അംശമായിട്ടുള്ള ജീവാത്മാക്കൾ ഒരിക്കലും എന്തല്ല? പൂർണ്ണമായ വ്യക്തിക്ക് തുല്യമല്ല. നമ്മളത് ഉദാഹരണം പറയാറുണ്ട് അല്ലെ? എന്താണ്? കടലിലെ വെള്ളവും കടലിൽ നടുത്ത വെള്ളം തമ്മിൽ. ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. പക്ഷെ എന്താണ്? ആ എല്ലാ ഗുണങ്ങളും ഗുണത്തില് എല്ലാത്തിനും തുല്യണ്ടാവും. പക്ഷെ എന്താണ്? അളവില് വ്യത്യാസമാണ് നമ്മൾ പറയും. അപ്പൊ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ആർക്കുണ്ടാവണമെന്നില്ല? ജീവാത്മാക്കൾക്ക് ഉണ്ടാവണമെന്നില്ല. കാരണം അവർക്ക് എന്തില്ല? പൂർണ്ണ വ്യക്തിക്ക്, ഒരു പൂർണ്ണമായിട്ടുള്ള വ്യക്തിക്ക് തുല്യരല്ല ആര്? ഈ ഭഗവാന്റെ വിഭിന്ന അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളൊന്നും തന്നെ. പൂർണ്ണനായ ഭഗവാന്റെ അംശങ്ങളായ ജീവാത്മാക്കൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴിഞ്ഞ് പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഇവിടെ എന്താണ് ചെയ്യുന്നത്? അങ്ങനെ ഭഗവാന്റെ അത്രയും പൂർണ്ണമായ ശക്തി അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവരെന്ത് സ്വാധീനിക്കില്ല? മായ സ്വാധീനിക്കില്ല, ത്രിഗുണങ്ങൾ സ്വാധീനിക്കില്ലായിരുന്നു. പൂർണ്ണനായ ആ ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുകയെന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾക്ക് എന്ത് സാധിക്കാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശക്തി അവർക്ക് നൽകുന്നുണ്ട്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശക്തി നൽകാണ്. പക്ഷെ ഈ അംശങ്ങൾ എന്ത് സംഭവിക്കാണ്? പൂർണ്ണത്തെ സേവിക്കുക എന്ന തന്റെ നിയത കർമ്മം വിസ്മരിച്ചു പോകുമ്പോ. അപ്പൊ ഈ ജീവാത്മാക്കളുടെ ലക്ഷ്യം എന്തായിരിക്കണം? അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ജോലി എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. കാരണം സേവകരാണ്, ഭഗവാൻ ആസ്വാദകനാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കള് സേവകരാണ്. ആ സേവിക്കുക എന്നുള്ള നിയത കർമ്മം, ആ ജീവാത്മാവിന്റെ നിയതമായ കർമ്മം എന്ന് പറയുന്നത് പരോധർമ്മം, നമ്മുടെ പരമമായ ധർമ്മം യഥോഭക്തി അധോക്ഷജ എന്ന് പറഞ്ഞ ഭഗവാനെ അധോക്ഷജനെ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അധോക്ഷജനെ സേവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് വിസ്മരിച്ചു പോകുമ്പോൾ നമ്മൾ എന്തിലകപ്പെടുന്നു? മായയിൽ അകപ്പെട്ടതായിട്ട് തീരുന്നു. അപ്പൊ നമ്മൾ മായയിൽ അകപ്പെടുന്നു. ഒരു വ്യക്തി ജീവാത്മാവ് മായയിൽ അകപ്പെട്ടതായിട്ട് മനസ്സിലാകുന്ന എപ്പോഴാണ്? കാരണം തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ. എല്ലാ ജീവാത്മാക്കളുടെയും പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. അത് വിസ്മരിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? മായയിൽ അകപ്പെട്ടതായി തീരുന്നത്. ചൂടാക്കാനും തണുപ്പിക്കാനും ഊർജം ഉപയോഗിക്കുന്നത് പോലെ കൃഷ്ണന്റെ ശക്തി മോക്ഷത്തിനും ബന്ധിക്കുന്നതിനും ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനും ഉപയോഗിക്കാം. അപ്പൊ നമ്മള് ഊർജം നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം? ചൂടാക്കാനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, തണുപ്പിക്കാനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടു തരത്തിലും നമ്മൾ ഉപയോഗിക്കും. അതേപോലെ തന്നെ ഭഗവാന്റെ
ഭഗവാന്റെ ശക്തി നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം? മോക്ഷത്തിനും നമുക്ക് ഉപയോഗിക്കാം, ബന്ധിക്കുന്നതിനും നമുക്ക് ഉപയോഗിക്കാം, ശിക്ഷിക്കുന്നതിനും നമുക്ക് ഉപയോഗിക്കാം. പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. മോക്ഷത്തിന് ഉപയോഗിക്കാം, പിന്നെ അതുപോലെ തന്നെ ബന്ധനത്തിന് ഉപയോഗിക്കാം, ശിക്ഷിക്കുന്നതിന് ഉപയോഗിക്കാം. വിധേയത്വ മനോഭാവം സ്വീകരിച്ച ഒരാൾക്ക് ഭഗവാനെ അറിയാനായിട്ട് കഴിയും. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാൻ അറിയണമെങ്കിൽ നമുക്ക് ഒരു വിധേയത്വ മനോഭാവം ഉണ്ടായിരിക്കണം. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് മനസ്സിലാകണം, അതായത് നമ്മളെക്കാളും മുകളിൽ ഒരു ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമുക്ക് ആ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അറിയാനായിട്ടൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ അറിയാനുള്ള അവസരങ്ങൾ തരും. ആ പൂർണ്ണജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ അറിയാം. എങ്ങനെ അറിയണം? ഭഗവാന്റെ എല്ലാ സവിശേഷതകളും കൂടി അറിയണം. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള് എല്ലാ രീതിയിലും നമ്മള് ഭഗവാന്റെ പരിചിതങ്ങളോട് കൂടി എല്ലാം കൂടി ഭഗവാനെ മനസ്സിലാക്കുക. ഭഗവാന്റെ ശക്തികളെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാലോ, ഭഗവാന്റെ ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, അതുപോലെ തന്നെ തടസ്സ ശക്തി, ആ ശക്തികളെ കുറിച്ച് എല്ലാ രീതിയിലും ഭഗവാനെ മനസ്സിലാക്കുക. ഭഗവാന്റെ ശക്തികളുടെ പ്രവർത്തനത്തെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാലോ, ഭഗവാന്റെ ശക്തികൾ പലതരത്തിൽ ഭഗവാന്റെ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞത്, അതായത് ഭഗവാന്റെ ശക്തി മോക്ഷത്തിന് ഉപയോഗിക്കാൻ സാധിക്കും, ബന്ധിക്കുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കും, ശിക്ഷിക്കുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ അറിയാന്ന് പറഞ്ഞാൽ ഭഗവാനെ എല്ലാ തരത്തിലും മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് എന്ത്? ശരിയായ പൂർണ്ണമായ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമുക്കറിയണം ഭഗവാനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനായിട്ടുള്ളത്, എല്ലാതും ഭഗവാന്റെ അധീനതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തില്ല? നമ്മളാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ എന്നുള്ളൊരു വിചാരം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വരും? നമ്മളെക്കാളും മുകളിൽ ഒരു ശക്തിയുള്ളത് അത് ഭഗവാനാണ്. ഭഗവാന് വിധേയത്വം പുലർത്തേണ്ടവരാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നുള്ളൊരു സത്യം നമുക്കറിയാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും എന്ത് അറിയേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കേണ്ടത്, ഭഗവാനെ അറിയേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഇവിടെ ഭഗവാന്റെ മഹത്വങ്ങളാണ് നമ്മൾ ഇതിൽ കണ്ടത്. അപ്പൊ ഭഗവാന്റെ മഹത്വം പറയുമ്പോൾ ഭഗവാൻ സ്വധാമത്തിലാണ് എപ്പോഴും. സ്വധാമത്തിലാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ് ഭഗവാൻ. പിന്നെ ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനാണ്, ശക്തിമാന്മാരായ ദേവന്മാരുടെ നിയന്താവുമാണ് ഭഗവാൻ. കാറ്റും ദേവത അല്ലെങ്കിൽ മഴയുടെ ദേവത, അങ്ങനെ എല്ലാ ദേവന്മാരുടെയും നിയന്താവാണ് ഭഗവാൻ. പിന്നെന്താ പറഞ്ഞത്? ഭഗവാൻ ഒരിടത്ത് സ്ഥിതനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? മഹത്വത്തിൽ സകലതിനെയും അതിശയിപ്പിക്കുന്നവനാണ് എന്നും കൂടി നമുക്ക് പറഞ്ഞത്. ഭഗവാന്റെ മഹത്വങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. ഹരേ കൃഷ്ണ, അത് മനസ്സിലായോ? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത മന്ത്രം 5. ഇപ്പൊ ഭഗവാന്റെ മഹത്വമാണ് നമ്മൾ കണ്ടത്. ഇനി ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ പറയാണ്. വൈരുദ്ധ്യങ്ങള് ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. തദേ ജതി തനൈ ജതി തഥൂരേ തദന്തികേ തദന്തരസ്യ സർവസ്യ തഥു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തനൈ ജതി തഥൂരേ തത്വന്തികേ തദന്തരസ്യ സർവസ്യ തഥു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തനൈ ജതി തഥൂരേ തത്വന്തികേ തദന്തരസ്യ സർവസ്യ തഥു സർവസ്യാസ്യ ബാഹ്യതഃ. അതായത് ഇവിടെ എന്താ പറയുന്നത്? സർവേശ്വരൻ ചലിക്കുന്നു, ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. ഭഗവാൻ ഒരേ സമയം തന്നെ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറയണം ഒരാൾ നടക്കുന്നുണ്ട്, നടക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാ ശരിയാവാ? പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. പിന്നെ ഭഗവാൻ വിദൂരസ്ഥനാണ്, ഭഗവാൻ വളരെ ദൂരത്താണ് ഭഗവാൻ. പക്ഷെ എന്താണ്? സമീപസ്ഥനുമാണ്. എല്ലാറ്റിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഒരേ സമയം തന്നെ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ വൈരുദ്ധ്യമാണ് പറയുന്നത്. ഭഗവാന്റെ അചിന്ത്യമായ ശക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ടാണ് അവിടെ പറയുന്നത്. ഒരേ സമയം തന്നെ ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. പിന്നെ ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. ഭഗവാൻ എവിടെയാണ്? ഭഗവാന്റെ ധാമത്തിൽ, ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ. പക്ഷെ നമ്മൾ ഭഗവാനെ നിരന്തരം ധ്യാനിക്കുമ്പോൾ ഭഗവാൻ നമ്മൾ എവിടെയായി? ഭഗവാൻ നമ്മുടെ സമീപസ്ഥനായി. കാരണം തൽക്ഷണം നമ്മളെ
ഇദ്ദേഹത്തില് ഭഗവാൻ എന്താണ്? ഭഗവാൻ പ്രത്യക്ഷനാകാണ് അല്ലെ. അപ്പൊ ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ സമീപസ്ഥനാണ്. പിന്നെ സകലത്തിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ്. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ സർവേശ്വരൻ ഒരേ സമയം തന്നെ എന്ത് പറയുന്നു? ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും അതേ സമയം തന്നെ ഭഗവാൻ എവിടെയുണ്ട്? സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ വൈരുദ്ധ്യമായിട്ടാണ് പറയുന്നത്. നമ്മൾ ചിന്തിക്കൂല്ലേ, നമ്മളൊരു വ്യക്തി നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി നടക്കുന്നില്ല എന്ന് പറഞ്ഞത് എന്തായി? തെറ്റായി. അപ്പൊ അത് അങ്ങനെയല്ല. ഇവിടെ എന്താണ്? ഭഗവാനെ ഒരേ സമയം തന്നെ ചലിക്കാനും സാധിക്കും, ചലിക്കാതിരിക്കാനും ചെയ്യും. രണ്ടും ഭഗവാന് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഭഗവാൻ എങ്ങനെയാണ്? ഒരേ സമയം തന്നെ വിദൂരസ്ഥനാണ്, ഒപ്പം തന്നെ എന്താണ്? സമീപസ്ഥനുമായിരിക്കും. സകലത്തിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഇത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ. അതായത് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് പറയണത്? വൈരുദ്ധ്യമായിട്ട് നമ്മൾ പറയണത്. നമുക്ക് നമ്മുടെ ചിന്താശക്തിക്ക് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്ത്, നമ്മുടെ അറിവ് എന്ന് വെച്ചാൽ പരിമിതമായിട്ടുള്ള അറിവാണ്. ആ പരിമിതമായ അറിവില് നമുക്ക് എന്ത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട്, ഈ വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് പ്രയാസമാണ്. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കുക? ഈ ഇത്തരം കാര്യങ്ങൾ, നമ്മുടെ അറിവുകൾ പരിമിതമായതുകൊണ്ട് നമുക്കത് ഗ്രഹിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതിന്റെ അർത്ഥം എന്തല്ല? ഭഗവാൻ ഇത്തരത്തിലുള്ള ശക്തികൾ ഇല്ലാത്തല്ല. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അചിന്യൻ തന്നെയാണ്. ഭഗവാന്റെ ശക്തികളും എങ്ങനെയാണ്? നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമുള്ളതാണ് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ ഒരേ സമയം തന്നെ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. വിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ സ്വധാമസ്ഥിലുമാണ്, സമീപസ്ഥനുമാണ്. എല്ലാത്തിന്റെയും സകലത്തിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് എന്ത് പറഞ്ഞത്? ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. 3 വൈരുദ്ധ്യ പ്രസ്ഥാനങ്ങൾ പറയാണ്. ഒന്ന്, ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ് ഭഗവാൻ. സകലത്തിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതാണ് 3 വൈരുദ്ധ്യങ്ങൾ പറഞ്ഞു. ഭഗവാൻ ഒരേ സമയം തന്നെ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. പിന്നെ വിദൂരസ്ഥനാണ്, ഒപ്പം തന്നെ അങ്ങനെയാണ് ഭഗവാൻ സമീപസ്ഥനുമാണ്. പിന്നെ സകലത്തിന്റെയും അകത്തും പുറത്തും ആര് സ്ഥിതി ചെയ്യുന്നുണ്ട്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. എന്നാൽ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് മനസ്സിനേക്കാളും വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി കരുതി അവഗണിക്കുന്നു. ഭഗവത്ഗീത 9-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാന്റെ ധാമം എവിടെയാണ്? ഭൗതികമായ അന്തരീക്ഷത്തിന് അതീതമായിട്ടുള്ളതാണ് ഭഗവാന്റെ ധാമം. നമ്മളിപ്പോ മനസ്സിലാക്കിയിട്ടുള്ളത് ഭൗതിക ലോകത്തിലല്ല ഭഗവാൻ അധിവസിക്കുന്നത്. ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലെ. അത് ഭൗതിക ലോകത്തിൽ നിന്ന് വളരെ ദൂരെയാണ് എന്ത്? ഭഗവാന്റെ ലോകം. എന്നാൽ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട് പ്രഭുവിന് പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കും? മനസ്സിനേക്കാൾ വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയും. ഭഗവാന് മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. എത്രയും പെട്ടെന്ന് ഭഗവാൻ എന്ത് സാധിക്കും? നമ്മുടെ മുന്നിൽ എത്തിച്ചേരാനായിട്ട് കഴിയുന്നു. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി കരുതി അവഗണിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനാകുമ്പോൾ നമ്മൾ സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് ആരെ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. അങ്ങനെ കരുതി അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അചിന്ത്യ ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മങ്ങളാണിത്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായ കർമ്മങ്ങളാണിതെല്ലാം. ഭഗവാന്റെ ശക്തികൾ അചിന്ത്യമായ ശക്തികൾ. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറമാണ് എന്ത്? ഭഗവാന്റെ ശക്തികളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ അതീന്ദ്രിയമായ കർമ്മമാണ് ഇതെല്ലാം. നമുക്ക് പക്ഷെ എന്ത് സാധിക്കണമെന്നില്ല? ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല എന്ന് മാത്രം. അത് അചിന്ത്യമായിട്ടുള്ളതാണ് ഭഗവാന്റെ ശക്തികൾ. ഇത്തരം വൈരുദ്ധ്യം അവിടത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. കൃഷ്ണൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്ക് അതീതമാണ്. അപ്പൊ ഭഗവാന്റെ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങള് എന്താണ് മനസ്സിലാക്കി തരുന്നത്? എല്ലാ വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കാണ്. അപ്പൊ ഭഗവാന്റെ ഈ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാന്റെ ശക്തിവിശേഷങ്ങള് വർണ്ണനാതീതമാണ്. വർണ്ണനകൾക്ക് പോലും അപ്പുറത്തുള്ളതാണ് എന്ത്? ഭഗവാന്റെ ശക്തിവിശേഷങ്ങള്. ഭഗവാൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. അപ്പൊ എല്ലാറ്റിനും അതീതനാണ് ആര്? ഭഗവാൻ എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. പ്രഭുപാദരോട് വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു, ദൈവത്തിനെ ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമോ?
പ്രഭുപാദർ പറഞ്ഞു, അതെ, അദ്ദേഹം ആദ്യം അതിനെ സൃഷ്ടിക്കുന്നു, തുടർന്ന് അദ്ദേഹത്തിന് അത് ഉയർത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് ശ്രീല പ്രഭുപാദരോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്താ ചോദിച്ചത്, ദൈവത്തിന് ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോ ശ്രീല പ്രഭുപാദർ എന്താ ഉത്തരം പറഞ്ഞത്, അദ്ദേഹം ആദ്യം തന്നെ എന്ത് ചെയ്യും, അതിനെ സൃഷ്ടിക്കും. അതിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്തത്, ആദ്യം ഈ കാര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് എന്ത് ചെയ്തു, അതിനത് ഉയർത്താനായിട്ട് സാധിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ വരാഹാവതാരം, ബലരാമന്റെ അവതാരമൊക്കെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ചെയ്യാൻ സാധിക്കാത്തതായിട്ട് എന്തില്ല, ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെയാണ്, നമ്മുടെ ചിന്തകൾക്ക് അതീതമായിട്ടുള്ളതാണ്, നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതില്ല. അതുകൊണ്ട് അചിന്ത്യമായിട്ടാണ് ഭഗവാന്റെ ഓരോ പ്രവർത്തികളും പറയുന്നത്. നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നാം ഭഗവാനെ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് പ്രയാസമാണ്. ഈ പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നത്. അവ്യക്തിഗത തത്വചിന്തകരായ മായാവാദക്കാർ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവ്യക്തിഗതവാദികള്, അത്തരത്തിലുള്ളവര്, മായാവാദക്കാർ, അവരെന്താ ചെയ്യണത്, ഭഗവാന്റെ അപൗരുഷേയമായ വ്യാപാരങ്ങൾ, അതായത് സാധാരണ മനുഷ്യർ ചെയ്യാത്ത തരത്തിലുള്ള ഭഗവാന്റെ അതിശയകരമായിട്ടുള്ള വ്യാപാരങ്ങൾ അല്ലെങ്കിൽ ലീലകൾ മാത്രം അവർ സ്വീകരിക്കുന്നു. പിന്നെ സകാര രൂപത്തിലുള്ള, മനുഷ്യരൂപത്തിലുള്ള ഭഗവാന്റെ ലീലകളെ അവർ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്, അത്തരത്തിലുള്ള ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പരിമിതമായ അറിവുള്ളവർക്ക് പ്രയാസമാണ്. കാരണം അപൗരുഷേയമായ വ്യാപാരങ്ങൾ അവർ സ്വീകരിക്കും. സകാര രൂപത്തിലുള്ള, അതായത് ഭഗവാന്റെ ലീലകൾ അവരെന്ത് ചെയ്യും, നിരാകരിക്കുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിനാൽ അവിടെ ഒരേ സമയം സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ഭാഗവത സമ്പ്രദായക്കാർ എന്താ ചെയ്യുന്നത്, അവര് ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്തറിയാം, ഭഗവാൻ ഒരേ സമയം തന്നെ സകാരനുമാണ് നിരാകാരനുമാണെന്ന് അറിയാനായിട്ട് സാധിക്കും. ആർക്ക്, ഭാഗവത സമ്പ്രദായക്കാർക്ക്. പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരേ സമയം സകാരനുമാണ് നിരാകാരനുമാണെന്ന് ആർക്കറിയാൻ സാധിക്കും, ഭാഗവത സമ്പ്രദായക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്, ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നവരായതുകൊണ്ട് തന്നെ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, അല്ലെ, 4-ാമത്തെ അധ്യായം 11-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ച് ഭഗവാൻ തക്കതായ പ്രതിഫലം നൽകുന്നത്. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും തോതനുസരിച്ചാണ് ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. നമ്മൾ ഭഗവാൻ എങ്ങനെ നമ്മൾ ശരണം പ്രാപിക്കുന്നോ, അല്ലെങ്കിൽ നമ്മുടെ എത്രത്തോളമാണ് അത് ആഗ്രഹിക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് എന്ത് നൽകുന്നത്, ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ച് താൻ പ്രതിഫലം നൽകുന്നുവെന്ന് ഭഗവത്ഗീത 4-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പോൾ ഓരോരുത്തരും ഭഗവാൻ എപ്രകാരമാണ് ശരണം പ്രാപിക്കുന്നത്, ശരണം പ്രാപിക്കുന്നതനുസരിച്ചല്ല, ആ തോതനുസരിച്ച്, അത് ഓരോരുത്തരുടെയും ആ ശരണാഗതിയുടെ, ഭഗവാനെ പ്രാപിക്കുന്ന ശരണാഗതിയുടെ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഓരോരുത്തർ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്, പ്രതിഫലം നൽകുന്നത്. സമർപ്പിതാത്മാക്കൾക്കല്ലാതെ കാണുന്നവർക്കൊക്കെ മുന്നിൽ പ്രത്യക്ഷനാകാൻ സന്നദ്ധനാവില്ലെന്നത് അവിടുത്തെ ഇച്ഛയാണ്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ മുന്നിലും പ്രത്യക്ഷനാകില്ല. ആരുടെ മുന്നിൽ മാത്രമേ ആകുള്ളൂ, സമർപ്പിതാത്മാക്കളുടെ മുന്നില്, ഭഗവാനെ ശരണാഗതി പ്രാപിച്ചവരുടെ മുന്നില്, എല്ലാ സമയം ഭഗവാനെ ആരാധിക്കുന്ന ഭഗവത് ഭക്തന്മാരുടെ മുന്നിൽ മാത്രമേ ഭഗവാൻ എന്ത് ചെയ്യുള്ളൂ, പ്രത്യക്ഷനാകുള്ളൂ. അല്ലാതെ ഭഗവാൻ കാണുന്നവരുടെ മുന്നിലൊന്നും ഭഗവാൻ എന്ത് ചെയ്യില്ല, ഭഗവാൻ പ്രത്യക്ഷനാകില്ല. അത് ഭഗവാന്റെ ഇച്ഛയാണ്. ഇതൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ കാണുന്നവരുടെ മുന്നിലൊന്നും പ്രത്യക്ഷനാകാൻ ആർക്ക് സാധിക്കില്ല, ഭഗവാന് സാധിക്കില്ല. ഭഗവാനെ എങ്ങനെയുള്ളവരുടെ മുന്നിലാണ് പ്രത്യക്ഷനാകുന്നത്, സമർപ്പിതാത്മാക്കളായവർക്ക്, ശരണാഗതി പ്രാപിച്ചവർക്ക്, അങ്ങനെയുള്ളവരുടെ മുന്നിലായിരിക്കും ഭഗവാൻ എന്ത് ചെയ്യുന്നത്, പ്രത്യക്ഷനാകുന്നത്. അതാണ് ഭഗവാന്റെ ഇച്ഛ. അങ്ങനെ അർപ്പിതാത്മാക്കൾക്ക് അവിടത്ത് സദാ പ്രാപ്യനാണ്. എന്നാൽ സമർപ്പിതാത്മാക്കൾ അല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനും അപ്രാപ്യനുമാണ്. ഭഗവാന് സമർപ്പിച്ചവർക്ക്, ഭഗവാനിൽ
ശരണാഗതി പ്രാപിച്ചവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? പ്രാപ്യനായിരിക്കും. പക്ഷെ ഭഗവാനെ പ്രാപിക്കാത്തവർക്ക്, ഭഗവാനെ ശരണാഗതി പ്രാപിക്കാത്ത സമർപ്പിത ആത്മാക്കളല്ലാത്തവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? അവർക്ക് ഭഗവാൻ വളരെ വിദൂരത്തിൽ തന്നെയായിരിക്കും. ഭഗവാൻ അവർക്ക് അപ്രാപ്യമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാൻ വളരെ ദൂരത്തിലാണ് അവരിൽ നിന്ന്. കാരണം നമ്മൾ പഠിച്ചില്ല, അവരിൽ നിന്ന് ഭഗവാനെ അന്തരംഗ ശക്തി മറച്ചു പിടിക്കുന്നു എന്ന് പറഞ്ഞു. മാത്രമല്ല അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എങ്ങനെയായിരിക്കും? അപ്രാപ്യമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വേദശാസ്ത്രങ്ങളിൽ കാണുന്ന രണ്ട് വാക്കുകൾ വളരെ പ്രധാനമാണ്. ഒന്ന് സഗുണം, ഗുണങ്ങളോട് കൂടി, നിർഗുണം, ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാത്ത. ഇപ്പൊ ഇന്ദ്രിയ ഗോചരങ്ങളായ ഗുണങ്ങളോട് കൂടി അവിടെ നിന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ പറയുന്നതാണ്. മധ്യലീലയിൽ പറയുന്നത്, ഇന്ദ്രിയ ഗോചരങ്ങളായ ഗുണങ്ങളോട് കൂടി ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? ഭൗതികമാണ്. അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥാക്കണം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ, ഗ്രഹിക്കാവുന്ന രീതിയിൽ ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? ഭൗതികമാണ്. ഭൗതികമായിട്ടാണ് ഭഗവാന്റെ ഭഗവാന്റെ രൂപം വരുന്നത്. അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥാക്കുക. അപ്പൊ ഇവിടെ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് മാണെന്ന് അല്ല നമ്മൾ ഇവിടെ അർത്ഥാക്കുന്നത്. സഗുണം എന്ന് പറഞ്ഞാല് അർത്ഥാക്കുന്നത്, അതായത് ഗുണങ്ങളോട് കൂടി. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് മാണെന്നല്ല അത് അർത്ഥാക്കുന്നത്. എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വിധേയമാണെന്ന് പറഞ്ഞാല് ഗുണങ്ങൾക്ക് അതീതനായിട്ടല്ല പറയുന്നത്. അതിനാണ് സഗുണം എന്ന് പറഞ്ഞാൽ ആ ഗുണങ്ങൾക്ക് അതീതനായിട്ടില്ല. അതാണ് ഇവിടെ സഗുണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏത് വിധത്തിലാണ് ഭഗവാൻ നിർഗുണനാകുന്നത്? അദ്ദേഹത്തിന് ഭൗതിക ആധ്യാത്മിക ശക്തികൾ തമ്മിൽ വേർതിരിവില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭാവം ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ നിർഗുണനാകുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ ശക്തികൾ, ഭൗതിക ശക്തിയും ആധ്യാത്മിക ശക്തിയും ഇത് രണ്ടും തമ്മിൽ വേർതിരിക്കില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭവസ്ഥാനം ആരാണ്? എല്ലാറ്റിൻ്റെയും ഭൗതിക ശക്തിയുടെയും അതുപോലെ തന്നെ ആധ്യാത്മിക ശക്തിയുടെയും രണ്ടിൻ്റെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അപ്പൊ ഭഗവാനാണ് എല്ലാ ശക്തികളുടെയും നിയന്താവാണെങ്കിൽ തന്നെയും ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? ഈ ശക്തികളുടെ നിയന്താവാണെങ്കിലും അതിന്റെ സ്വാധീനത്തിന് ഭഗവാൻ വശംവദനാകുന്നില്ല. കൃഷ്ണന്റെ ഉദ്ദേശത്തിനായി നാം ഭൗതിക ശക്തി ഉപയോഗിച്ചാൽ നാം അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ ഉദ്ദേശത്തിനായിട്ട് നമ്മൾ എന്തും ഉപയോഗിക്കുന്നത് ഭഗവാന്റെ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തൊരു കാര്യം ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ എന്ത് സംഭവിക്കുന്നില്ല? നമ്മൾ അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. നമുക്കതിൽ സ്വാധീനം സംഭവിക്കില്ല. ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ എന്ത് സംഭവിക്കില്ല? നമുക്ക് അതിന്റെ സ്വാധീനം നമ്മളെ ബാധിക്കില്ല. നമ്മൾ അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. എങ്ങനെയാണെങ്കിൽ അതിൽ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എന്തില്ല? ഫലങ്ങൾ വരുന്നൊരു പ്രോബ്ലം വരുന്നില്ല. അപ്പൊ നമുക്കവിടെ കർമ്മഫലങ്ങൾ വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് വരില്ല? ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതൊന്നും നമ്മുടെ സ്വാധീനിക്കുന്നില്ല. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിതയിൽ 5:35 പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാൻ ബ്രഹ്മസംഹിതയിൽ ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാൻ ഭാഗിക ആവിഷ്കാരമായിട്ട് എല്ലാത്തിലും ആര് സ്ഥിതി ചെയ്യുന്നുണ്ട്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുള്ളത് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. ഓരോ പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ആരുണ്ട്? ഭഗവാനുണ്ട്. ബാഹ്യമായി, അതായത് വിശ്വാവിഷ്കാരത്തിൽ അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. നമുക്കറിയാം ഈ ഭൗതിക ലോകത്തിലെ വിരാട് രൂപത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അന്തർയാമിയായി എല്ലാവരുടെ ഉള്ളിലും സാക്ഷിയായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. അതേപോലെ തന്നെ അന്തര്യാമിയായിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? സാക്ഷിയായിട്ട് നമ്മുടെ ഉള്ളിലും നിലനിൽക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സാക്ഷിയായിട്ട് സദാ വർത്തിച്ച് കർമ്മഫലം ഏത് കാലത്തും നൽകുന്നു. നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇവിടെ പറയുന്നു കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ നമ്മൾ
മറന്നിട്ടുണ്ടാവും. കാരണം നമുക്ക് ശരീരം മാറുന്നതോടുകൂടി നമുക്ക് എന്ത് സംഭവിക്കാണ്, നമ്മുടെ പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ നമുക്ക് ഓർക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ സാക്ഷിയായിരിക്കുന്ന ആ പരമാത്മാവായിട്ടുള്ള ഭഗവാന് ഇതെല്ലാം ഓർക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് സാധിക്കാണ്, ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് നൽകാനായിട്ട് ആരെയാണ് നൽകുന്നത്, ഭഗവാനാണ് നൽകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഭഗവാൻ എങ്ങനെയുണ്ട്, സാക്ഷിയായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ട് ആ കർമ്മഫലം നമുക്ക് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. ആ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം നമ്മൾ ഇത് ചെയ്യണം, നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ഓർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടി സാക്ഷിയായിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ നമുക്ക് ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് നൽകും. ആ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടും വരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തേൽ എന്താ പറഞ്ഞത്, നമ്മൾ പറഞ്ഞത് രണ്ടെണ്ണെടുത്തത്, ഒന്ന് ഭഗവാന്റെ മഹത്വം, ഒന്ന് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് പറഞ്ഞത്. മഹത്വം എന്ന് പറഞ്ഞാല് നമുക്കറിയാം ഭഗവാൻ എങ്ങനെയാണ്, സ്വധാമത്തിലാണ് ഭഗവാൻ എപ്പോഴും കാണുന്നത് അല്ലെ. ഭഗവാൻ എപ്പോഴും സ്വധാമം വിട്ട് ഭഗവാൻ എവിടെയും പോകുന്നില്ല. ഭഗവാന്റെ ധാമം ഏതാണ്, ഗോലോക വൃന്ദാവൻ. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്. ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാരുടെ നിയന്താവാണ് ഭഗവാൻ. ശക്തിമാന്മാരായ ദേവന്മാരുടെ അധിപനും കൂടിയാണ് ഭഗവാൻ. പിന്നെന്താണ് പറഞ്ഞത്, ഒരിടത്ത് സ്ഥിതനാണെങ്കിലും മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ്. ഇതാണ് എന്ത് പറഞ്ഞ ഭഗവാന്റെ മഹത്വം പറഞ്ഞത്. ഇനി അടുത്തത് ഭഗവാന്റെ വൈരുദ്ധ്യം പറഞ്ഞു. ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സ്വതാമസ്ഥനെങ്കിലും, പിന്നെ ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു, ഭഗവാൻ സ്വതാമസ്ഥനെങ്കിലും വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ ഉണ്ട് എന്നാണ് 5ാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞത്. ഈ 2 മന്ത്രത്തില് സംശയം എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?